യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ അപ്പീൽ അവിടെ യമൻ സുപ്രീം കോടതി തള്ളിയെന്നുള്ളൊരു വാർത്ത വീട്ടുകാരെ അറിഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ വീട്ടുകാർ നമ്മളോട് പറയുകയാണ്. കൂടുതൽ അടുത്ത നടപടി എന്താണെന്നുള്ളത് നിമിഷപ്രിയയുടെ അമ്മ നമ്മളോട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എന്താ ഇനി അടുത്ത നമ്മുടെ നടപടി? എപ്പോഴാണ് ഇത് അറിഞ്ഞത്? ഞാനിന്ന് എല്ലാം കാര്യങ്ങളും നടക്കുന്നുണ്ട്, സമാധാനമായിരിക്കുന്നു എന്നുള്ള ഇതിൽ ഞാൻ അറിഞ്ഞുകൊണ്ട് പോണേ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു നട്ടൽ വാർത്തയിൽ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഒരു ഇതായിപ്പോയി. അപ്പോൾ ഞാൻ ആരെ വിളിക്കണമെന്ന് എനിക്കൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഇവിടുത്തെ ജോയ് സാറിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മരുമോനെ വിളിച്ച് പറഞ്ഞു, ടോമിനെ ഇങ്ങനെയൊക്കെ വാർത്തയിൽ പറയണു, എന്താണ് അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട് ഡൽഹിയിലൊരു വിവരങ്ങളൊക്കെ, നിമിഷയുടെ എവിടം വരെയാണ് കേസിൻ്റെ കാര്യം എന്തായി എന്നറിയാനും എനിക്ക് അങ്ങോട്ട് പോകാനുമുള്ള ഒരു സഹായം ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഡൽഹി ഹൈക്കോടതി ഇന്ന് സംബന്ധിച്ചുള്ള തീർപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട് അവസരമുണ്ടാക്കണമെന്ന് കേന്ദ്ര സർക്കാരോട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആരൊക്കെയാണ് പോകുന്നതെന്നുള്ള വിവരം ഉടൻ അറിയിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ച് എന്തെങ്കിലും കൂടുതൽ തീരുമാനങ്ങളായോ? അത് സംഘടനകൾ, സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ എല്ലാവരും തീരുമാനിക്കും. ദീപാ മാഡം എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മ വിഷമിക്കും, കാര്യവും ചെയ്യരുത്, കാര്യങ്ങൾ നമുക്കെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യും. എം എൽ എൽ തള്ളിയിട്ടിട്ടുള്ളൂ, നമ്മൾക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനുണ്ടെന്ന് നമുക്ക് പോകാം എന്നാണ് എന്നോട് പറഞ്ഞത്. എന്നെ ഭയങ്കരമായി ഞാനൊരു ബുദ്ധിമുട്ടിലായിരുന്നു. കുറച്ച് മുമ്പ് എന്നെ വിളിച്ച് കിട്ടാതെ ജോയ് സാറിനെ വിളിച്ച് പറഞ്ഞു, ദീപാ മാഡത്തിനൊന്ന് വിളിക്കണം അമ്മ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു എന്നോട്, അപ്പോൾ കാര്യങ്ങൾ മുഴുവനും അവർക്കാണ് അറിയണത്. അപ്പോൾ ഞാൻ വിളിക്കും, തിരക്കുള്ളവരല്ലേ ബാക്കിയിലും കോടതിയിലൊക്കെ ആയിരിക്കും, ഓർത്ത് ഞാൻ വിളിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങളെല്ലാം നടക്കും, കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നെ പറ്റുള്ളൂ. അവിടെ രാഷ്ട്രപതി ഇടപെട്ട് കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളതാണ് അവസാനത്തെ. എനിക്കറിയില്ല, സാമുവൽ സാറാണ് ഇതൊക്കെ, അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ സാമുവൽ സാറിനല്ലേ അറിയുള്ളൂ, സാറല്ലേ അവിടെ ആദ്യം മുതലും ഉണ്ടായേ. അതിന് വേണ്ട നടപടികൾ ഇപ്പം നമ്മൾ ചെയ്തു വരികയാണല്ലേ? ആ വേണ്ട, എന്ത് ചെയ്യണമെന്ന് എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ എല്ലാം റെഡിയാണെന്ന് ഞാനൊരു വാക്കും വക്കീലിന് കൊടുത്തിട്ടുണ്ട്. ദീപാ മാഡത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എപ്പോൾ വേണമെങ്കിലും റെഡിയാണ്, ഇത് ഇപ്പോൾ വേണമെങ്കിലും റെഡിയാണ്. ഞാൻ ഇന്ന് ഡൽഹിയിൽ നിന്ന് എനിക്ക് പോകാനുള്ളത്, ഞാൻ അപേക്ഷിച്ചതിന് എന്തെങ്കിലും ഒരു ഉറവ് കിട്ടുമല്ലോ എന്നുള്ളത് ഞാൻ ഒരുക്കത്തിൽ, കുറച്ച് ദിവസമായി ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുക. എപ്പോൾ വേണമെങ്കിലും പോകാൻ റെഡിയാണ്. എൻ്റെ ഭാഗത്തുനിന്ന് എന്ത് ചെയ്യണം, അവളുടെ ജീവൻ രക്ഷിക്കാൻ ഞാൻ ചെയ്യാൻ തയ്യാറാണ്. എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒറ്റ അപേക്ഷയേ ഉള്ളൂ, യമൻ രാജ്യത്ത് അവളുടെ ജീവനെ അറബി രാജ്യത്ത് കൊടുക്കരുതെന്ന് മാത്രമാണ് എൻ്റെ ഒരു അപേക്ഷ. അത് ഞാൻ ആദ്യം മുതൽ പറഞ്ഞിട്ടുണ്ട്. അവളുടെ മോള് ചിന്നുകുട്ടിക്ക് വേണ്ടിയെങ്കിലും അവളിനെ ഇങ്ങോട്ട് വീണ്ടും കിട്ടി, എൻ്റെ ജീവമാണെങ്കിൽ അവർക്ക് അങ്ങനെ എടുത്തേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ എൻ്റെ ജീവനെ അങ്ങോട്ട് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. അപ്പം ഈ വാക്ക് പറഞ്ഞതുകൊണ്ട് കേന്ദ്ര സർക്കാരോ അല്ലെങ്കിൽ നാട്ടുകാരോ നിങ്ങളാരും ഞാൻ അങ്ങോട്ട് പോയാൽ ഈ വാശി പിടിക്കുമെന്ന് ഓർക്കരുത്, അങ്ങനെ സംഭവിക്കില്ല. കാരണം പോണതിന് തടസ്സം പറയുമല്ലോ, ഇങ്ങനെ പറയുന്ന ആളിനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന്. ഇല്ല, കാര്യമായിട്ട് പറയുന്നതാണ്, കൊച്ചിന് വേണ്ടി ആ ജീവനെ ഇങ്ങോട്ട് വീണ്ടെടുക്കണം. നമ്മളെല്ലാവരും ഒത്തിരി വർഷങ്ങളായി കഷ്ടപ്പെടുന്നു, ആക്ഷൻ കൗൺസിലൊക്കെ ഒത്തിരി കഷ്ടപ്പെടുന്നു. ഉള്ളിൽ ഉറക്കത്തിലെ നിമിഷയുടെ കാര്യം മാത്രമേ ഉള്ളൂ, മരിച്ചുപോയ ഉമ്മൻചാണ് സാറ്, പ്രത്യേകിച്ച് പേര് പറയുന്നതല്ല. ഉള്ളിൽ ഉറക്കത്തിൽ മരിക്കുന്നവരെയും മരണം കിടക്കുമ്പോഴോ നിമിഷപ്രിയുടെ മോചനത്തെക്കുറിച്ച് ചിന്തിച്ച ഒരേ ഒരാൾ, അയാൾ മാത്രം അങ്ങ് പൊക്കി പറഞ്ഞൊന്നും വിചാരിക്കരുത്. നിങ്ങളെല്ലാവരുടെ മനസ്സിലുണ്ട് ഒരു മലയാളി പെങ്കുച്ച് അവിടെ കിടന്ന് ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. എല്ലാവരുടെ മനസ്സിലതുകൊണ്ട് നിങ്ങളിപ്പോൾ പോകാനായിട്ട് തയ്യാറെടുക്കുകയാണെങ്കിൽ വീട്ടുകാരൊക്കെയാ പോവുക, എങ്ങനെ അതിൻ്റെ തീരുമാനങ്ങൾ എടുത്തോ? അവരാണ് സംഘടന തീരുമാനിക്കും, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു കാര്യം തീരുമാനിക്കാൻ ആരൊക്കെ പോണ് എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. അവിടെ ചെന്നാൽ അവരുമായി ഒരു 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 സംസാരമുണ്ടായി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കോൺവെർസേഷൻ ഉണ്ടായാലേ അത് നമുക്ക് ഗുണകരമാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. പ്രതീക്ഷിച്ച് വിശ്വസിച്ചിരിക്കുന്ന അത് തന്നെയാണ്. കേന്ദ്ര സർക്കാർ ഇതിന് വേണ്ടതെല്ലാം സൗകര്യങ്ങൾ ഒരുക്കി തന്നാലേ കേന്ദ്ര സർക്കാരിന് സഹായം ഉണ്ടെങ്കിൽ എല്ലാ കാര്യവും വിജയിക്കുമെന്ന് ഉറപ്പിച്ച് ഞാൻ വിശ്വസിക്കുന്നു. ഹൈക്കോടതി അമ്മയുടെ ഹർജി തീർപ്പാക്കിയിട്ടുണ്ട്, ഇനിയും വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒറ്റേ ഒരു ആഗ്രഹമുള്ളൂ, അവളുടെ ജീവൻ ഇങ്ങോട്ട് വീണ്ടും കിട്ടാനായിട്ട് എന്ത് ചെയ്യണം എൻ്റെ ഭാഗത്തുനിന്ന്, ഞാൻ എല്ലാം ചെയ്യാൻ തയ്യാറാണ്. തീർച്ചയായിട്ടും ഇന്ന് ചർച്ച ഉണ്ടാവും, 9 മണിക്കാണ് ചർച്ച ഉണ്ടെന്ന് ദീപ മാഡം പറഞ്ഞു. ചർച്ച ഉണ്ടാവും, ചർച്ചയിൽ തീരുമാനിച്ച് വേണ്ട കാര്യങ്ങൾ നടക്കും. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഇത്രയും വർഷങ്ങളും ഇത്രയും പിടിച്ചു നിന്ന്
നമ്മുടെ വീട്ടിൽ കഴിയുന്ന പോലെ സംരക്ഷിച്ച് വന്ന സംഘടനകളുണ്ട്. ഒന്നാം സ്ഥാനം ദൈവമുണ്ട്. ദൈവമാണല്ലോ ഈ യമൻ, ഈ അറബ് രാജ്യത്ത് ഒരു സെക്കൻഡ് പോലും ജീവനോട് വയ്ക്കാൻ അർഹതയില്ലാത്ത ഒരു പെങ്കൊച്ചിനെ അവിടെ ജീവനോട് ഇന്നേവരെ പരിപാലിച്ചത് തമ്പുരാനല്ലേ. തമ്പുരാനും കഴിച്ചു ബാക്കി, അതിനു വേണ്ടി തമ്പുരാൻ നിയമിച്ചു വെച്ച എല്ലാ മക്കളെയും എല്ലാവരെയും ദൈവം വേണ്ടതായിരിക്കും. ഇപ്പോൾ ആരൊക്കെയോ ഫോണിൽ വിളിച്ചൊന്നും എനിക്ക് പകുതി കിട്ടിയില്ല, പകുതി കേൾക്കുന്നുണ്ടായില്ല, അറിയാൻ പാടില്ല.